ശലേറ്റം പ്രിയപ്പെട്ടവരെ അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥന അവർ സ്വാഗതം ചെയ്യും. കഴിഞ്ഞ ദിവസം യുകെയിൽ എലിസബത്ത് രാജ്ഞിയുടെ നിര്യാണം ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയും ലക്ഷക്കണക്കിന് വ്യക്തികൾ ആ ഫ്യൂണറൽ സർവീസിൽ പല രീതിയിൽ സംബന്ധിക്കുകയും ചെയ്തു. ആ ജീവിതത്തെക്കുറിച്ച് എല്ലാവരും ഏറ്റുപറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, 70 വർഷത്തോളം വിശ്രമമില്ലാതെ വലിയ കമ്മിറ്റ്മെന്റോടുകൂടി തന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ചു എന്ന് ആ ജീവിതത്തെക്കുറിച്ച് ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ളവർ ഏറ്റുപറയുന്നത് നമുക്ക് കേൾക്കുവാൻ അല്ലെങ്കിൽ അപ്രകാരം കാണുവാൻ നമുക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇപ്രകാരം ഒരു നിയോഗമുണ്ട്, ഒരു വിളിയുണ്ട്, അത് പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കണം. യോഹന്നാന്റെ സുവിശേഷം 17:4 ഈശോ പറയുകയാണ്, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ദൈവം ഭരമേൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന് പറയാൻ തക്കവണ്ണം നമ്മുടെ കുടുംബജീവിതങ്ങൾ, പ്രാർത്ഥനാ ജീവിതം, നമ്മുടെ ജോലി സാഹചര്യങ്ങൾ എല്ലാം രൂപാന്തരപ്പെട്ടാൽ അത് എത്രയോ വലിയ അനുഗ്രഹത്തിന് കാരണമാകും. അതുകൊണ്ടാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം 4:34 ഇതിന്റെ വലിയ പ്രാധാന്യം പറയുന്നത്. യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം. അത്രമാത്രം ശ്രദ്ധ, അത്രമാത്രം ഗൗരവം ഈശോ ആ കാര്യത്തിൽ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ, ഒരപ്പനായി മാറുമ്പോൾ, അമ്മയായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ലീഡറായി മാറുമ്പോൾ, ഒരു ഇടവക വികാരിയായി മാറുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം നേഴ്സായോ ഡോക്ടറായോ ടീച്ചറായോ ഒക്കെ ജോലി ചെയ്യുമ്പോൾ, എല്ലാ മേഖലകളിലും ദൈവം ആഗ്രഹിക്കുന്ന ഒരു പൂർത്തീകരണത്തിന്റെ, ഒരു സമർപ്പണത്തിന്റെ ജീവിതം നമുക്കുണ്ടാകണം. 2 തെസ്സലോനിക്കാ 1:11 മനോഹരമായ വചനം, നമ്മുടെ ദൈവം നിങ്ങളെ തന്റെ വിളിക്ക് യോഗ്യരായി പരിഗണിക്കുന്നതിനും നിങ്ങളുടെ എല്ലാ സദുദ്ദേശങ്ങളും വിശ്വാസത്തിന്റെ പ്രവൃത്തികളും തന്റെ ശക്തിയാൽ പൂർത്തിയാക്കുന്നതിനുമായി ഞങ്ങൾ സദാ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ശക്തിയും കൃപയും കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത് പൂർത്തീകരിക്കുവാൻ, ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ സാധിക്കുക. അത് സാധിക്കുക തന്നെ ചെയ്യും. വീണ്ടും ഹെബ്രായലേഖനം 6:11 നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ഇതേ ഉത്സാഹം തന്നെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായുള്ള നിരന്തരമായ അധ്വാനം. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയ ലേഖനം 1:6 പൗലോസ് അപ്പസ്തോലൻ നമ്മളെ ബലപ്പെടുത്തുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്. നിങ്ങളിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിൽ സൽപ്രവൃത്തി ആരംഭിച്ച യേശു ക്രിസ്തു അത് അവന്റെ ദിനത്തിൽ നമ്മൾ പൂർത്തിയാക്കി ഈ ലോകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, നമ്മുടെ നിരവധിയായ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് തന്നെ നമ്മളെ സഹായിക്കും. നമുക്ക് ഈ വലിയ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈ വലിയ സമർപ്പണം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. അങ്ങനെ ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ദൈവ മഹത്വത്തിന് വേണ്ടി ചെയ്തു തീർക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.